ഇതാണ് സമി മോള്. ഓക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ പാലാ കൊടുത്ത്. ഇപ്പോൾ തേങ്ങ ഭയങ്കര ഇഷ്ടം. മോള് ഷമി മോളെ. അവള് തേങ്ങ നല്ല കഴിച്ചു കൊടുക്കും. പ്ലേറ്റിലൊക്കെ വേണ്ട, അവൾക്ക് ഇങ്ങനെ നിലത്തിട്ട് കൊടുത്താലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അവൾക്ക് 4 കാല് നല്ല വെള്ള 4 കാല്. അത് നല്ല സോക്സ് ഇട്ട പോലെ. മൂക്കും വായും വെള്ള, ചെവിയും ശരീരം കറുപ്പ്. നല്ല ചുണ്ടരിയപ്പോൾ അവള് നല്ല വലിയ കെട്ടിയ നല്ല കോമഡി അല്ലേ ഷമി. അവള് നല്ല ബ്യൂട്ടിയായ വലിയ കെട്ടിയ നല്ലതായിട്ട് കാണുക സ്കെൽട്ടനായിട്ട്. മോളെ ഷമി മോളെ. നമ്മൾ ഓളെ തമാശക്ക് വലിയ കെട്ടിന്നാണ് വിളിക്കുക. നല്ല മോളാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. താങ്ക് യു. മക്കളെ